ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ കുറേ പേരായി ചോദിക്കുന്നു, എന്താണ് ചേച്ചി ഡെയിലി വീഡിയോസ് പോസ്റ്റ് ചെയ്യാത്തതെന്ന്. ഇപ്പോൾ മുതൽ നമ്മുടെ ചാനലിൽ കുറച്ചായിട്ട് കഴിഞ്ഞ മാസം തൊട്ട് ഞാൻ അങ്ങനെ ചെയ്യണേ, 2 ദിവസം കൂടുമ്പോഴാണ് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇനി അടുത്ത വീഡിയോ വരുന്നത് ശനിയാഴ്ച ആയിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസത്തെ വീഡിയോസ് എല്ലാം തന്നെ ടൈം മാനേജ്മെൻറ്റ്, അതുപോലെ ഡേ ഇൻ മൈ ലൈഫ്, നമുക്കൊരു ദിവസം എങ്ങനെ മാനേജ് ചെയ്യാം എന്നിങ്ങനെയുള്ള വീഡിയോസ് ആയിരുന്നു കൂടുതലും. അപ്പോൾ ഈ ഒരു മാസം ഞാൻ ഉദ്ദേശിക്കുന്നത് 2020 പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ കുറേ ശീലങ്ങൾ നമ്മളെ കെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ വീട് കെയർ ചെയ്യാനും റുട്ടീൻസ് ഉണ്ടാക്കിയെടുക്കാനും ഓർഗനൈസിങ് എങ്ങനെ നമുക്ക് ആദ്യം മുതൽ ചെയ്യാനും ഉള്ളൊരു മോട്ടിവേഷൻ കിട്ടാനുള്ള വീഡിയോസാണ് ഈ മാസം ഞാൻ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ടും. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ സ്റ്റെപ്പ് നമ്മൾ എടുക്കുന്നത് എന്ന് കിച്ചൺ ഡെയിലി ക്ലീനിങ് റുട്ടീൻ, അതായത് ദിവസവും കിച്ചണിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ച് സമയം നമുക്ക് അതിനു വേണ്ടി മാറ്റി വെച്ചാൽ മതിയാവും. അപ്പോൾ ഈ ഒരു റുട്ടീൻ ആർക്കൊക്കെ ഉപകാരപ്പെടാമെന്ന് വെച്ചാൽ, എനിക്ക് മെയിനായിട്ടും ഈ റുട്ടീൻ ഇഷ്ടം, എനിക്ക് ഭയങ്കര മടിയാണ് പ്രത്യേകിച്ച് ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ഡെയിലി ക്ലീനിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡീപ്പ് ക്ലീൻ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യമേ ഇല്ല. ആകെ നിങ്ങൾ ക്യാബിനറ്റുകളും ഷെൽഫുകളും മാസത്തിൽ ഒരിക്കലും ഒന്ന് ഐറ്റംസൊക്കെ പുറത്തെടുത്ത് ഓർഗനൈസ് ചെയ്താൽ മതി. ഡെയിലി നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീപ്പ് ക്ലീനിങ് ഒരു പരിധി വരെ നന്നായിട്ട് കുറച്ച് ചെയ്താൽ മതി. അതുപോലെ തന്നെ തിരക്കുള്ള അമ്മമാർ, ജോലിക്കാരായ അമ്മമാർ, കുഞ്ഞുങ്ങളുള്ള അമ്മമാർ ഒക്കെ അരമണിക്കൂർ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കിച്ചൺ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കിച്ചൺ ട്ടാ. അപ്പോൾ ആദ്യം തന്നെ 2-3 കാര്യം എനിക്കൊന്ന് പറയാനുള്ളത്. കിച്ചണിൽ ഇതേപോലെ ലഞ്ച് പ്രിപ്പയർ ചെയ്ത അതിൻ്റെ പാത്രങ്ങൾ ഇരിക്കുന്നുണ്ട്, അതുപോലെ പ്ലേറ്റ് സ്റ്റാൻഡ്, ഗ്ലാസിൻ്റെ സ്റ്റാൻഡ്, പാത്രങ്ങൾ കഴുകി വെച്ചത് ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നത് എന്താ അത് മുഴുവൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചൂടെ, കാണുമ്പോൾ കുറേ ഐറ്റംസ് വലിച്ചു വാരി ഇരിക്കുന്ന പോലെ തോന്നുന്നുണ്ടാവാം. പക്ഷേ എനിക്കും അമ്മയ്ക്കും ഒരുപോലെ ഉപയോഗിക്കാൻ സൗകര്യത്തിനാണ് കിച്ചൺ ഒരുക്കിയിരിക്കുന്നത്. അതായത് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം ഐറ്റംസ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ വെക്കുന്നതാണ്, എനിക്കിഷ്ടം അലമാരയിൽ വെക്കുന്നതാണ്. എന്നാൽ പോലും രണ്ടാളുടെയും പ്രിഫറൻസിന് കുറേയൊക്കെ അലമാരയിലും കുറേയൊക്കെ പുറത്തും എന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ചിലർ ചോദിച്ചിരുന്നു എന്താണ് ജനാലയുടെ കമ്പികളൊക്കെ ഇതുപോലെ കളറായിട്ടിരിക്കണേ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ വെള്ള കളറായിരുന്നു, പക്ഷേ അത് പിന്നീട് കുറച്ച് നാളെത്തിയപ്പോൾ തുരുമ്പ് വന്നു, അതാണ് അതിൻ്റെ കളർ ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീട്ടിലെ ഓരോ ഐറ്റംസ് എടുത്ത് അതിൻ്റെ ഭംഗി നോക്കാൻ അല്ല വൃത്തിയാക്കലോട് ഞാൻ ഉദ്ദേശിക്കുന്നത്. വീട് നല്ല ഒതുക്കിയിടുക, ഉള്ള ഐറ്റംസ് നീറ്റായിട്ട് സൂക്ഷിക്കുക പറ്റാവുന്ന രീതിയിൽ, അത്ര മാത്രമല്ല. അത് ഓവറായിട്ട് അതിനെക്കുറിച്ച് ഓർത്ത് സ്ട്രെയിൻ ആക്കേണ്ട, എൻ്റെ വീട് കാണാൻ ഭംഗിയില്ലല്ലോ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും വൃത്തിയാവില്ല, ഇങ്ങനെയുള്ള ചിന്തയൊക്കെ കളയാം. അപ്പോൾ ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ കറിയുടെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കും. കാരണം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറുമ്പ് വരാറുണ്ട്, എന്താണെന്നറിയില്ല, ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യം. എന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ പറയാം. ഈ കുനിയാൻ ഉറുമ്പുണ്ടല്ലോ, അതാണ് വരുന്നത്. അപ്പോൾ എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ ഒരു സൊല്യൂഷനൊന്നും. അപ്പോൾ ഞാൻ ഇതൊക്കെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കിച്ചൺ ഡെയിലി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കുഞ്ഞു കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണേ. അപ്പോൾ രാവിലത്തെ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നന്നായി വെള്ളം പോയി ഉണങ്ങിയ ശേഷം നമ്മുടെ ഷെൽഫുകളിലേക്ക് അതാത് സ്ഥലങ്ങളിലേക്ക് വെക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം. എപ്പോഴും നമ്മൾ പാത്രങ്ങൾ കഴുകി വെച്ച് നന്നായി ഉണങ്ങിയ ശേഷം മാറ്റി വെക്കുക. പലപ്പോഴും പണ്ടൊക്കെ മടിയുള്ള സമയത്ത് ഞാനത് കൊട്ടയില അല്ലെങ്കിൽ തുണിയിലാണ് വെക്കുന്നത് വെച്ചാൽ അങ്ങനെ വെച്ചാൽ അവിടെ വെച്ച് അത് മുഴുവൻ അവിടെ വെക്കും. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു സ്പൂണോ പാത്രം ആവശ്യം വരുമ്പോഴാവും അതിൻ്റെ ഉള്ളിൽ നിന്ന് തപ്പിപ്പിടിച്ചെടുക്കുക. വൈകുന്നേരം വരെയുള്ളത് ആ കൊട്ടയിൽ പാത്രം തീരുന്ന വരെ അതിൻ്റെ ഉള്ളിൽ വെക്കും. ഇപ്പം ഞാനൊരു തരം മൈക്രോഫൈബറിൻ്റെ തുണി ഉപയോഗിക്കുന്നത്. നല്ല സംഗതിയാണ്, നന്നായി വെള്ളം വലിച്ചെടുക്കും. ഞാൻ പക്ഷേ ഉച്ച വരെ അത് ഉപയോഗിക്കുള്ളൂ. അത് കഴിഞ്ഞ് അത് വാഷ് ചെയ്ത് ഞാൻ മാറ്റി വെയിലത്തിടും. പിന്നെ പുതിയതൊരെണ്ണം വിരിച്ചിടാണ് ചെയ്യാറ്. അപ്പം അടുത്തൊരു പ്രധാനപ്പെട്ട ടിപ്പ് എന്ന് പറയുന്നത്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മൾ കുക്ക് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പാത്രങ്ങളും കഴുകിക്കൊണ്ടിരിക്കുക. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എല്ലാം കഴിഞ്ഞ് പാത്രങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കണം കാണുമ്പോൾ ഭക്ഷണം വെച്ച് കഴിഞ്ഞിട്ട്. കാര്യം നമ്മൾ എത്ര കഴുകിയാലും അവസാനമാകുമ്പോൾ കുറേ പാത്രങ്ങൾ ഉണ്ടാവും കഴുകാൻ. എന്നാൽ പോലും അത് ഒരു കുറേ ആയി കഴിയുമ്പോൾ എല്ലാം കഴിഞ്ഞ് കഴുകാൻ നിൽക്കുമ്പോൾ നമുക്ക് ഒട്ടും കഴുകാൻ തോന്നില്ല. അതുകൊണ്ട് തന്നെ കുക്കിംഗ് ചെയ്യണതിൻ്റെ ഒപ്പം ഓരോ പാത്രങ്ങൾ കഴുകുക. ഊണ് കഴിച്ച് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഉള്ള അപ്പം തന്നെ കഴുകി വെക്കുക. പിന്നെ അത് വൈകുന്നേരത്തേക്ക് വെക്കാണ്ടിരിക്കുക. പലപ്പോഴും ഞാനായാലും മനസ്സിൽ വിചാരിക്കുന്ന കാര്യം, പാത്രത്തുമ്മയൊക്കെ കുറച്ച് കറിയുടെ കടി പിടിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി വെള്ളത്തിൽ കിടന്ന് അവിടെ ഒന്ന് എന്താ പറയുക ഇതാവട്ടെ, എന്നിട്ട് കഴുകാം. അല്ലെങ്കിൽ കുക്കർ പിന്നെ കഴുകാം, ഇഡ്ഡലി പാത്രം പിന്നെ കഴുകാം. അത് കഴുകാൻ ഒരു ഇഷ്ടക്കുറവ്. പക്ഷേ ആ നേരത്തെ ഒരു ചെറിയ മടി പിന്നീട് അത് ഇരട്ടി പണിയാവാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് പെറ്റാണെന്നുണ്ടെങ്കിൽ ആ നേരത്ത് തോന്നുമ്പോൾ തന്നെ അപ്പം തന്നെ പാത്രങ്ങൾ കഴുകി വയ്ക്കാവുന്നതാണ്.
അപ്പോൾ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊരു ചെറിയ സ്ട്രെയിനർ വെക്കുന്നത് നല്ലതാണ്. നമ്മൾ ഫുഡ് വേസ്റ്റ് നന്നായി വടിച്ചെടുത്ത് കളഞ്ഞിട്ട് പാത്രം കഴുകുക. എന്നാൽ പോലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സിങ്കിൻ്റെ പൈപ്പിലേക്ക് പോവാതിരിക്കുക, അത് ബ്ലോക്ക് ആവാതിരിക്കാൻ ഈ ഒരു ചെറിയ സ്ട്രെയിനർ നന്നായിട്ട് സഹായിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ പാത്രങ്ങൾ കഴുകി വയ്ക്കുന്നത് ഇതുപോലെയുള്ള കട്ടിയുള്ള ഒരു മൈക്രോഫൈബറിൻ്റെ തുണിമയാണ്. അപ്പോൾ ഇത് വേഗം വെള്ളം വലിച്ചെടുക്കും. അതുമാത്രമല്ല, കൊട്ടയിൽ വെക്കുമ്പോൾ എനിക്കൊരു പ്രോബ്ലം തോന്നിയത് ഞാൻ ആ പാത്രങ്ങൾ പെട്ടെന്ന് എടുത്ത് വെക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു തുണി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ 3 ബ്രഷുകളാണ് ഞാൻ സ്റ്റൗ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്നത്. ഒരു മെറ്റലിൻ്റെ ബ്രഷും പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നോർമൽ ബ്രഷും ആ ബ്ലൂ കളർ മിക്സി ക്ലീൻ ചെയ്യാനുള്ള ബ്രഷാണ്. ഇതിപ്പോൾ എന്താ ഞാൻ കാണിച്ചതെന്ന് വെച്ചാൽ, ഇത് ഞാൻ എപ്പോഴും കാണാൻ പാകത്തിന് എപ്പോഴും തുറക്കുന്ന ഒരു ഷെൽഫിലാണ് വെച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ എനിക്ക് അപ്പോൾ ആ ക്ലീൻ ചെയ്യേണ്ട കാര്യം ഓർമ്മ വരും. ക്ലീനിങ് ഐറ്റംസ് എപ്പോഴും നമ്മൾ കാണുന്ന സ്ഥലത്ത് വയ്ക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറുകളും അതെങ്ങനെയാണ് ഡെയിലി ക്ലീൻ ചെയ്യണമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഈ സ്ക്രബ്ബർ ഗാല എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സ്ക്രബ്ബറാണ്. ഇത് സ്റ്റീൽ സ്ക്രബ്ബറാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റീലിൻ്റെ പോലത്തെ മറ്റേ സ്ക്രബ്ബർ പോലെയാണ്. പക്ഷേ തുരുമ്പ് എടുക്കുക അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ കുറേ നാളായിട്ട് ഈ ഒരു ബ്രാൻഡ് തന്നെ ഉപയോഗിക്കുന്നത്. ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യാണ്, നല്ലതാണ്. പിന്നെ അവരുടെ തന്നെ ഈ ഒരു ലൈറ്റ് ബ്ലൂ ഉണ്ടല്ലോ, അത് സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബറാണ് വരുന്നത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് സ്കോച്ച് ബ്രൈറ്റിൻ്റെ ഇതുപോലെയുള്ള കനം കുറഞ്ഞ സ്ക്രബ്ബർ വരുന്നുണ്ട്. പിന്നെ സാധാരണ നമ്മുടെ എക്സോടെ സ്റ്റീൽ സ്ക്രബ്ബറും. അങ്ങനെ മെയിനായിട്ട് 4 ഉപയോഗിക്കാറ്. പക്ഷെ ഇതിൽ ഡെയിലി ഞാൻ ഉപയോഗിക്കുന്ന 2 എണ്ണം ആ ബ്ലാക്കും ആ ലൈറ്റ് ബ്ലൂ കളറാണ് ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഉപയോഗിക്കുന്നത്. മറ്റേത് 2 ഞാൻ വല്ലപ്പോഴേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റീൽ സ്ക്രബ്ബർ ഞാൻ മാറ്റി തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് സ്ക്രബ്ബറുകൾ ക്ലീൻ ചെയ്യണേന്ന് നോക്കാം. വളരെ എളുപ്പമാണ്. നല്ല ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ സ്ക്രബ്ബറുകൾ അതിലിട്ട് വയ്ക്കുക. നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സ്ക്രബ്ബറുകൾ നന്നായിട്ടൊന്ന് വൃത്തിയായിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ നമുക്കത് കൈകൊണ്ട് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങിൻ്റെ തുടങ്ങിയിട്ടുള്ള ഒരു അരമണിക്കൂർ മാക്സിമം അത് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ഐറ്റംസ് കാണുന്ന രീതിയിൽ വെക്കണമെന്ന്. ഞാൻ ഫ്രിഡ്ജിൻ്റെ സൈഡിലൊരു ട്രേയിൽ ഞാൻ ഡെയിലി സ്പ്രേ ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളവും വിനാഗിരിയും ചേർത്ത ആ സ്പ്രേ ബോട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലോർ ക്ലീനർ നിമ്മയിൽ എന്ന് പറഞ്ഞാൽ അത് ആ ഡബ്ബയിലാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യമായ തുണികൾ വെച്ചിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് സോഡയും പാത്രം കഴുകുന്ന ലിക്വിഡും കൂടി ചേർത്തിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഞാൻ സിങ്കിൻ്റെ തൊട്ടടുത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ സിങ്ക് ക്ലീൻ ചെയ്യുന്ന നേരത്ത് എനിക്ക് ഓർമ്മ വരാനായിട്ട് അതൊക്കെ അവിടെ അടുത്തടുത്തുണ്ടെന്ന്. അപ്പോൾ ഉച്ചയ്ക്കായാലും വൈകുന്നേരം ആയാലും നിങ്ങൾ സ്റ്റൗ ജസ്റ്റ് ആ സ്പ്രേ ബോട്ടിലുള്ള വിനാഗിരി വെള്ളം ചേർത്ത് ആ ഒരു സ്പ്രേ വെച്ച് സ്പ്രേ ചെയ്ത് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ പ്രാണികളൊക്കെ പോകാൻ നല്ലതാണ്. പക്ഷേ ഉറുമ്പ് പോകണില്ല കേട്ടോ ഇത് സ്പ്രേ ചെയ്തിട്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി വൈകുന്നേരം ആകുമ്പോൾ നിങ്ങളുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ട് അഴുക്കുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡയും ഈ പാത്രം കഴുകുന്ന ലിക്വിഡും കൂടി മിക്സ് ചെയ്ത് പേസ്റ്റ് ഉപയോഗിച്ചാൽ മതി. ഇല്ലയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഡെയിലി വൈപ്പ് ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ട് സ്റ്റൗ കിടന്നോളും, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ സമയത്ത് ഭയങ്കര ഈസി ആയിരിക്കും. നിങ്ങൾ ആ ബർണറുകൾ മാത്രം ഒന്ന് എടുത്ത് കഴുകിയാൽ മതി. പിന്നെ ഗ്രില്ലുകളുണ്ടല്ലോ, സ്റ്റൗവിൻ്റെ ഗ്രില്ല്, അത് നിങ്ങൾ 1.5 അടം വെച്ചിട്ടൊന്ന് ജസ്റ്റ് സോപ്പിട്ടൊന്ന് ക്ലീൻ ആക്കാം. ഞാൻ അത് കഴുകിയിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ അത് കഴുകുന്നില്ല. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ 1-2 മിനിറ്റോ മാത്രം മതി. വീഡിയോയുടെ ലെങ്ത്ത് നിങ്ങൾ നോക്കണ്ട, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതുകൊണ്ടാണ്. അടുത്തതായിട്ട് കൗണ്ടർ ടോപ്പൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ എപ്പോഴും ഇങ്ങനെ നനവുണ്ടായിരിക്കും. അത് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട് കിടക്കണം. അപ്പോഴാണ് നല്ല നീറ്റായിട്ട് ഇരിക്കുള്ളൂ. അതുമ്പോൾ വഴുവഴുപ്പും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഈ സെയിം സ്പ്രേ തന്നെ സ്പ്രേ ചെയ്ത് അവിടെ ഇരിക്കുന്ന ഐറ്റംസൊക്കെ പതുക്കെ ഒന്ന് മാറ്റി വൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ കൗണ്ടർ ടോപ്പിൽ അത്യാവശ്യം സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ഉപ്പിൻ്റെ ബോട്ടിൽ, കല്ലുപ്പിൻ്റെ ബോട്ടിൽ, അങ്ങനെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം മാറ്റി പതുക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. നിങ്ങളൊന്നും വെക്കാത്തവരാണെങ്കിൽ നല്ല കാര്യം, അതാണ് ഭംഗി കാണാൻ. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഉപയോഗിക്കാൻ സൗകര്യം കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെയും അതുപോലെ കല്ലുപ്പിൻ്റെയും ഡബ്ബയാണ് ചില്ലിൽ. പിന്നെ 2 വേസ്റ്റ് ഡബ്ബകളാണ് ചെറുതിരിക്കുന്നത്. അത് മെയിനായിട്ട് ഒരെണ്ണത്തിൽ ചായലയുടെ കൊറ്റനും ഒരെണ്ണത്തിൽ മുട്ടത്തോടുമാണ്. അത് 2 എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ റോസാപ്പൂ ഉണ്ടാവാൻ ഭയങ്കര നല്ലതാണ്. അത് പൊടിച്ച് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് റോസാപ്പൂ ഉണ്ടായിട്ട് വരും കേട്ടോ.
അടുത്തതായിട്ട് നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുന്നൊരു സംഗതിയാണ് മിക്സി എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് അല്ലെങ്കിൽ 2 ആഴ്ച കഴിഞ്ഞ് ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ മിക്സി ക്ലീൻ ചെയ്യാൻ നിൽക്കുമ്പോൾ അതുമ്പോൾ മുഴുവൻ ഇങ്ങനെ അഴുക്കുകൾ പിടിച്ചിട്ടുണ്ടാവും. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ക്ലീൻ ചെയ്യാനായിട്ട്. അതിലും എളുപ്പം ഡെയിലി നമ്മളൊന്ന് ജസ്റ്റ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സി എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും. ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല. ജസ്റ്റ് ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കുക. വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ കറി വെച്ച് എല്ലാ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് വെറുതെ തുടച്ച് കൊടുക്കുക. അതുപോലെ തന്നെ എപ്പോഴും അഴുക്ക് പിടിക്കുന്ന ഒരു ഏരിയയാണ് സ്റ്റൗവിൻ്റെ താഴെയായിട്ട് ക്യാബിനറ്റ്സ് ഉണ്ടെങ്കിൽ താഴെയുള്ള ക്യാബിനറ്റ്സ് തുടച്ചാൽ മതിയിട്ടാണ്. അതുമ്പോൾ കറിയുടെ അംശമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് അവിടെ മാത്രം ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജുമ്മയും ജസ്റ്റ് അങ്ങനെ തന്നെ തുണിയും വെച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് ഓടിച്ച് വൈപ്പ് ചെയ്ത് പോവാം. നിങ്ങൾക്ക് തോന്നും ഇത് ഓരോന്നൊക്കെ എന്തിനിപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്യണേന്ന്. പക്ഷേ ഡെയിലി ഇതുമൊക്കെ ഒന്ന് തുടച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞ കാര്യമേ നിങ്ങൾ ചെയ്യേണ്ട. ആകെ നിങ്ങളുടെ ക്യാബിനറ്റ്സും ഷെൽഫുകളും നിങ്ങൾ 2 ആഴ്ച കൂടുമ്പോഴോ ഒക്കെ ഒന്ന് ഒതുക്കിയിട്ടാൽ മതി. പക്ഷേ ഈ ഐറ്റംസ് ഒന്നും തന്നെ നിങ്ങൾ ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഡെയിലി അതിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ഫ്രിഡ്ജിൽ വെക്കുന്ന ഐറ്റംസൊക്കെ ഒന്ന് കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറികളൊക്കെ ഒന്ന് ശ്രദ്ധയോടുകൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ കറികൾ സ്പില്ലായി പോയിട്ടുണ്ട്, ഫുഡിൻ്റെ എന്തെങ്കിലുമൊക്കെ പീസസ് എടുക്കുന്നുണ്ടെങ്കിൽ അത് ഡെയിലി നമ്മൾ ചെക്ക് ചെയ്യും. ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്താൽ ഈ ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞ പരിപാടി വളരെ കുറച്ച് ചെയ്താൽ മതി. ഫ്രിഡ്ജിലായാലും നമ്മളതിങ്ങനെ ശ്രദ്ധിക്കാണ്ടാവുമ്പോഴാണ് അതിൽ ഫുഡിൻ്റെ വേസ്റ്റും അല്ലെങ്കിൽ കറികളും ഇതൊക്കെ തട്ടിപ്പോയിട്ടും അതൊക്കെ എടുക്കുമ്പോൾ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി അടിച്ചു വാരി തുടച്ചിടണം. അതിന് മുൻപായിട്ട് ഈ സ്ക്രബ്ബറുകൾ നന്നായിട്ട് ഇതേ ഒന്ന് സ്ക്വീസ് ചെയ്ത് നന്നായി വാഷ് ചെയ്ത് അത് ഉണങ്ങാൻ വെക്കുകയാണ്. ഇങ്ങനെ ഒന്നുകിൽ നമ്മൾ വൈകുന്നേരം ചെയ്യുക, ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചെയ്യുക. 2 നേരം ചെയ്താലും ഒരു കുഴപ്പമില്ല. സ്ക്രബ്ബറുകൾ നല്ല ക്ലീൻ ആയിട്ടിരിക്കും. കാരണം ഏറ്റവും അധികം അഴുക്ക് പിടിക്കുന്ന ഒരു സംഭവമാണ് സ്ക്രബ്ബർ. നമ്മൾ വിചാരിക്കും പാത്രം കഴുകുന്നതല്ല ബന്ധാണെന്ന്, പക്ഷേ ഭയങ്കരമായിട്ട് അത് അഴുക്കുണ്ട്. അപ്പോൾ നമ്മളിതിന് വേഗം തന്നെ അവിടെ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് അതാത് സ്ഥലങ്ങളിൽ വെക്കാം. ഇനിയുള്ളത് ആ പാത്രങ്ങൾ കഴുകി വെക്കുന്ന മാറ്റ്, അതുപോലെ തന്നെ കിച്ചൺ ടവലുകൾ നമ്മൾ ഉപയോഗിച്ചത് ഉച്ചവരെ ഉപയോഗിച്ചത് നമ്മൾ അപ്പം തന്നെ നന്നായി വാഷ് ചെയ്ത് വെയിലത്തിടുക. നല്ല വെയിലുണ്ടാവില്ല നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് വരുമ്പോഴേക്കും. അപ്പോൾ ഇത് വെയിലത്തിടുക. കാരണം നമ്മൾ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരേ കിച്ചൺ ടവൽ തന്നെ ഉപയോഗിക്കുമ്പോൾ അതുമ്പോൾ മുഴുവൻ എണ്ണയുടെ അംശവും സ്മെല്ലും കാര്യങ്ങളൊക്കെ നിൽക്കും. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് എത്ര കഴുകിയാലും ഒരു പൊട്ട സ്മെല്ലാണ് അതുമ്മേ. കാരണം നമ്മൾ ഫുൾ ടൈം ഇത് തന്നെ വെറുതെ ഉണക്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ മണം വരുന്നത്. അപ്പോൾ നമ്മൾ ഉച്ച വരെ അത് ഉപയോഗിച്ചാൽ മതി, എന്നിട്ട് വാഷ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഞാൻ കിച്ചൺ ടവൽസ് ഡീപ്പ് ക്ലീൻ ചെയ്യണ എൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ ടവലുകൾ അതിലിട്ട് നന്നായിട്ടും തിളപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ അതുമുള്ള എണ്ണമയം കാര്യങ്ങളൊക്കെ പോവും. അതുപോലെ ഞാൻ സ്ലാബ് തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന തുണിയും അങ്ങനെ തന്നെ ജസ്റ്റ് വാഷ് ചെയ്തെടുക്കുകയാണ്. ഇനി അത് കഴിഞ്ഞാൽ ഞാൻ സിങ്ക് ക്ലീൻ ചെയ്യുന്നത് സാധാരണ ബേക്കിംഗ് സോഡയും പാത്രം കഴുകുന്ന ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ ഉച്ചയ്ക്ക് ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ആ ഉള്ള സോപ്പും പത ഉണ്ടല്ലോ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ബ്രഷ് കൊണ്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കും, അത്രമാത്രം. സിങ്ക് ക്ലീൻ ചെയ്യാൻ എപ്പോഴും നിങ്ങളിങ്ങനെ ഒരു ചെറിയ ബ്രഷ് വെക്കുക. അല്ലാതെ നമ്മൾ പാത്രം കഴുകണ ആ സ്ക്രബ്ബർ വെച്ചിട്ട് സിങ്ക് കഴുകരുത്. കാരണം നമ്മൾ സിങ്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാത്രം കഴുകണത് അതും അതേ സെയിം സംഭവം തന്നെ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ബ്രഷും നിങ്ങൾ ഈ സിങ്കിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വെക്കുക. അപ്പോൾ എന്താണ് നമ്മളെപ്പോഴും അത് ഓർക്കും, അത് കാണുമ്പോൾ ഇത് ക്ലീൻ ചെയ്യണമെന്ന്. ഇനി ഞാൻ അവിടെയുള്ള ചവിട്ടി ഉണ്ടല്ലോ, ആ ചവിട്ടി നന്നായി കുടഞ്ഞ് അതും അതുപോലെ തന്നെ 2 ചവിട്ടികളുണ്ട്, അത് രണ്ടും കൊണ്ടുപോയിട്ട് ഞാൻ വെയിലത്തിടും. അപ്പോൾ ഉച്ചയ്ക്ക് ഇതൊക്കെ വെയിലത്തിടുമ്പോൾ അതുമൊക്കെ നനവുണ്ടാവും, അതൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇനി ഞാൻ വേഗം തന്നെ ഒന്ന് അടിച്ചെടുത്ത് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ ക്ലീനിങ്ങിൻ്റെ സമയത്ത് കിച്ചണിൽ ക്ലീനിങ്ങിന് വരാറില്ല. കാരണം ഒരു കാര്യമില്ല, ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഉച്ചയ്ക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചൺ ക്ലീൻ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഉച്ചയ്ക്കാണ് ഇങ്ങനെ കിച്ചൺ അടിച്ച് വാരി തുടച്ചിടുക. വൈകുന്നേരം ആകുമ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരാറില്ല. കാരണം വൈകുന്നേരം ഞങ്ങൾ കുക്കിംഗ് ഇല്ല, ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത് തന്നെയാണ് വൈകുന്നേരവും കഴിക്കുന്നത്. പിന്നെ ചായ വയ്ക്കാൻ മാത്രമാണ്, പിന്നെ പാത്രങ്ങൾ കഴുകൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇത് ചെയ്ത് തീർക്കും. അപ്പോൾ ഒരു ഗ്ലാസ് ഞാൻ അതുപോലെ വെച്ചിട്ടുണ്ട്. ഈ റോസ് ഇതിൽ ഇത്തിരി നിമ്മയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതായത് ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഏതെങ്കിലും ഒഴിച്ചാൽ മതി. എന്നിട്ട് ഞാൻ ആ ഗ്ലാസ് നിറച്ച് വെള്ളം നിറയ്ക്കും.
എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ മോപ്പ് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കും. എന്നിട്ട് തുടയ്ക്കുന്നതിൻ്റെ ഒപ്പം ഈ കപ്പിലുള്ള ഈ ക്ലീനിങ് വെള്ളം ഉപയോഗിച്ച് അതിങ്ങനെ ഒഴിക്കും. എന്നിട്ട് ഇങ്ങനെ തുടച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ബക്കറ്റ് മുഴുവൻ വെള്ളം നിറച്ച് തുടയ്ക്കേണ്ട കാര്യമില്ല കിച്ചൺ നമ്മൾ ഡെയിലി ഇങ്ങനെ തുടയ്ക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആ വെള്ളം ഒഴിച്ച് തുടയ്ക്കുക. നല്ലൊരു സ്മെല്ലാണ്, ആര്യവേപ്പിൻ്റെ പോലത്തെ നല്ലൊരു മണമാണ് ഇതിന്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ്, നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. അതുപോലെ ഈ മോപ്പിൻ്റെ ഈ തുണി ഉണ്ടല്ലോ, ഈ വൈറ്റ് കളർ, അത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എപ്പോൾ ഒക്കെയാലും ഒരേ തന്നെ വെച്ചിട്ട് തുടച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് മുഷിഞ്ഞ് അതിൻ്റെ വെള്ളം നിറം പോവും. അപ്പോൾ അതിന് മുൻപ് തന്നെ 2 പ്രാവശ്യം മോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ മോപ്പ് ഹെഡ് കഴുകുക. അപ്പോൾ കിച്ചൻ്റെ ക്ലീനിങ് ഏതാണ്ടൊക്കെ കഴിഞ്ഞു. നമ്മുടെ ചവിട്ടി ഇതൊരു റബ്ബറിൻ്റെ മെറ്റീരിയലാണ്. ഞാൻ ജസ്റ്റ് പുറത്ത് വെയിലത്ത് ഉണക്കായിട്ടിരിക്കുകയാണ്. അതുപോലെ കിച്ചൺ ടവലുകളും കാര്യങ്ങളും ഞാൻ വെയിലത്ത് നല്ല വെയിലത്ത് ഉണക്കായിട്ട്, അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നല്ലതായിട്ട് ഉണങ്ങി കിട്ടും. അതുപോലെ തന്നെ അപ്പോൾ എനിക്ക് പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഇതിനെടുത്ത സമയം അരമണിക്കൂറിൽ താഴെ എടുത്തിട്ടുള്ളൂ. വീഡിയോയിൽ കാണുമ്പോൾ കുറേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും ടൈം, അല്ലെങ്കിൽ അരമണിക്കൂർ എടുക്കുള്ളൂ. സ്റ്റൗവൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിങ്ക് ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാത്രങ്ങൾ ഫുൾ കഴുകി കഴിഞ്ഞു, ഫ്ലോർ ഫുൾ ക്ലീനായി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പ്രധാനമായിട്ട് പറയാനുള്ളൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു മാസം നിങ്ങൾ ഒരു തീരുമാനം എടുക്കുക. ഞാൻ ഡെയിലി ഒന്നുകിൽ വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ടൈം സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്ത് ഞാൻ ഡെയിലി ചെയ്യും. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഡീപ്പ് ക്ലീനിങ് ചെയ്യേണ്ട കാര്യമില്ല, ആകെ ക്യാബിനറ്റ്സ് മാത്രം ഒന്ന് ഒതുക്കിയാൽ മതി. അപ്പോൾ ആ ഒരു തീരുമാനം നിങ്ങൾ എന്ത് തന്നെയായാലും എടുക്കുക. അപ്പോൾ നിങ്ങൾ എത്ര മടിയുള്ളവരായാൽ പോലും നിങ്ങളിങ്ങനെ ഒതുക്കിയിട്ട് നിങ്ങൾക്കത് ശീലമായി കഴിയുമ്പോൾ അത് നിങ്ങൾക്കൊരു ഹാബിറ്റ് ആവും. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ കിച്ചൺ അങ്ങനെ പഴയ പോലെ ആക്കാൻ തോന്നേയില്ല. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നോട് മറക്കാണ്ട് പറയുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്, ഒരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും നിങ്ങളോട് എല്ലാവരോടും ബൈ ബൈ.